യാഗം. ദശരഥ മഹാരാജൻ ഈ യാഗാഗ്നിയിൽ നിന്നു ലഭിച്ച ഈ പായസം തങ്ങളുടെ പത്നിമാർക്ക് കൊടുത്താണ്. താമസിയാതെ അയോധ്യയ്ക്ക് ഉത്തമനായ 4 പുത്രന്മാർ ജനിക്കും. അഗ്നിദേവൻ നൽകിയ ഈ പായസം കഴിച്ച് ദശരഥ മഹാരാജാവിന്റെ 3 പത്നിമാരും താമസിയാതെ ഗർഭിണിയാവുന്നു. പിന്നീട് അവർ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു. കൗസല്യ ശ്രീരാമചന്ദ്രനും കൈകേയി ഭരതനും സുമിത്ര ലക്ഷ്മണൻ ശത്രുഘ്നൻ എന്നീ പുത്രന്മാർക്കും ജന്മം നൽകി. തുടർന്ന് ഗുരുകുലത്തിൽ നിന്ന് അവർ അഭ്യസ്ത വിദ്യകൾ ചെറുപ്രായത്തിൽ തന്നെ പഠിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ അവർ വളർന്ന് യുവാക്കളായി മാറി. തുടർന്ന് കാണുക. അല്ലയോ മുനിശ്രേഷ്ഠന്മാരെ, രാജകുമാരന്മാരെ, നമ്മുടെ മകൾ സീതാദേവിയുടെ സ്വയംവരം ഇന്ന് മിഥിലാപുരിയിൽ വെച്ച് നടത്താൻ പോവുകയാണ്. അതിനാൽ പല ദേശത്തു നിന്നും കുമാരന്മാർ സീതയെ പരിണയം ചെയ്യാൻ എത്തിയിട്ടുണ്ട്. പരമശിവൻ നമുക്ക് നൽകിയ ഈ ശൈവചാപം കുലയ്ക്കുന്ന ആൾ ആരായാലും അവരെ വർണ്ണമാല്യമണിയിച്ച് ഭർത്താവായി സീത സ്വീകരിക്കുന്നതാണ്. കുമാരന്മാർ ഓരോരുത്തരായി വന്ന് ശൈവചാപം കുലയ്ക്കാം.